ഹിമയ ഓട്ടോ കെയർ എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ മഹേഷ്, ഞാനൊരു ടൂ വീലർ മെക്കാനിക്കാണ്. ഞാനൊരു ഓൺലൈൻ വർക്ക്ഷോപ്പ് നടത്തുന്നു. അതിൽ മെയിനായിട്ട് ചെയ്യുന്നത് വണ്ടികളുടെ എഞ്ചിൻ വർക്കും റീടെസ്റ്റ് വർക്കുമാണ്. ഇന്നത്തെ വീഡിയോ ഒരു അൺബോക്സിംഗ് ആണ്. ഇൻഗോ കമ്പനിയുടെ ഒരു കോഡ്ലെസ് ഇമ്പാക്ട് റെഞ്ചാണ് ഇന്ന് അൺബോക്സ് ചെയ്യുന്നത്. നേരെ വീഡിയോയിലേക്ക്. ഈ ഇമ്പാക്ട് റെഞ്ച് വാങ്ങിയത് സൂറത്തിലെ കിങ് ടൂൾസ് എന്ന കടയിൽ നിന്നാണ്. ഞാൻ നേരിട്ട് പോയി വാങ്ങിയതല്ല, ഇത് അവർ എനിക്ക് കൊറിയർ അയച്ചു തന്നതാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 8500 രൂപയാണ്, പ്ലസ് കൊറിയർ ചാർജും വരുന്നുണ്ട്. ഇനി നമുക്കിത് അൺബോക്സ് ചെയ്യാം. ഇത് ഇതിൻ്റെ യൂസർ മാനുവലാണ്. ഇതിൽ 3 സോക്കറ്റ് ഉണ്ട്. ഇതിൻ്റെ സൈസ് വരുന്നത് ഇത് 21 mm-ൻ്റെയാണ്. ഇത് 19-ൻ്റെ, ഇത് 17-ൻ്റെ. 3 സോക്കറ്റ് വരുന്നുണ്ട് ഇതിൻ്റെ കൂടെ. പിന്നെ 2 ബാറ്ററി, ലിഥിയം ബാറ്ററിയാണിത്. 2 ബാറ്ററി, പിന്നെ എൻ്റെ ബാറ്ററി ചാർജ് ചെയ്യാനുള്ള ചാർജർ, പിന്നെ മെഷീൻ. ഇതാണ് ഇമ്പാക്ട് റെഞ്ച്. നല്ല അത്യാവശ്യം വെയിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ഫിനിഷും കാണാനൊക്കെ എന്തായാലും നല്ല ലുക്കൊക്കെ ഉണ്ട്. ഒരു ബാഗ്, ഇതൊരു ബാഗാണ്. ഇത്രയാണ് ബോക്സിൽ വരുന്നത്. ഇതാണ് ഇമ്പാക്ട് റെഞ്ച്. ഇതാണ്. നമുക്ക് ഇനി ഇതിൽ ബാറ്ററി കണക്ട് ചെയ്ത് നോക്കാം. ബാറ്ററി കണക്ട് ചെയ്ത് നല്ല അത്യാവശ്യം പവറൊക്കെ ഉണ്ട്. ഇതിനൊരു ഇവിടെ ഒരു ഫ്ലാഷ് ലൈറ്റ്, LED ഫ്ലാഷ് ലൈറ്റ് ഉണ്ട്. പിന്നെ ലെഫ്റ്റിലേക്കും റൈറ്റിലേക്കും ചേഞ്ച് ചെയ്യാനായിട്ട് ഇവിടെ ഒരു സ്വിച്ച് ഉണ്ട്. ഇതിന് 2 സ്പീഡിലാണ് ഇത് വർക്ക് ചെയ്യുന്നത്. ഒന്ന് സ്ലോ സ്പീഡിലും വർക്ക് ചെയ്യുന്നുണ്ട്, ഹൈ സ്പീഡിലും വർക്ക് ചെയ്യുന്നുണ്ട്. അതിനുള്ള ഇവിടെ സ്വിച്ച് ഉണ്ടായത്. അപ്പോൾ ഇത് സ്പീഡിലാണ് വർക്ക് ചെയ്യണം. ഇവിടെ ഇത് സ്ലോ സ്പീഡിലാണ് വർക്ക് ചെയ്യണം, പതിയെ കറങ്ങണം. ഇവിടെ ഞെക്കി നമുക്ക് ഹൈ സ്പീഡായി, സ്പീഡുണ്ട്. ഇവിടെ ബാറ്ററിയുടെ ചാർജ് നോക്കുന്നത് ഇവിടെയാണ്. ഇപ്പോൾ ഫുൾ ചാർജ്, ബാറ്ററി ഫുൾ ചാർജാണിത്. 3 ഇൻഡിക്കേറ്റർ ഇവിടെ ഉണ്ട്. അതിൽ ചാർജ് തീരുന്നതനുസരിച്ച് ഓരോ ഇത് ഓഫ് ആവും. ഇത് ഫുൾ ചാർജാണ്. ഇത് ബാറ്ററി ഇതിലേക്ക് ഇങ്ങനെ പ്രസ് ചെയ്ത് ഊരുക. ഇവിടെ സ്വിച്ച് ഉണ്ട്, അത് പ്രസ് ചെയ്ത് ആണ് ഊരുന്നത്. ഇത് സിമ്പിളായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. ഇങ്ങനെ എടുക്കുക, എന്നിട്ട് ലോക്കായിരിക്കും. ഇനി ഊരണമെങ്കിൽ ഇവിടെ പ്രസ് ചെയ്തിട്ട് ഊരിയാൽ മതി. ഇനി ചാർജറിലേക്കും അതുപോലെ തന്നെ ചാർജ് ചെയ്യാനായിട്ട്
സിമ്പിളായിട്ട് ചാർജർ ഇടാൻ പറ്റും. ഉപയോഗിച്ചാൽ മതി. ഇതിൻ്റെ കൂടെ ഒരു ബാഗ്, നല്ലൊരു ബാഗാണിത്. കമ്പനിയുടെ തന്നെ ബാഗാണ്. എൻ്റെ കമ്പനിയുടെ പേരൊക്കെ എഴുതിയിട്ടുണ്ട്. നമുക്ക് എന്തെങ്കിലും വർക്കിനൊക്കെ പോകണമെങ്കിൽ ഇതിൽ എല്ലാം സേഫായിട്ടൊക്കെ കൊണ്ടുപോകാനായിട്ട് ഇത് പറ്റും. നമുക്ക് ഇതാകുമ്പോൾ വർക്കിനൊക്കെ പോകുമ്പോൾ ഇങ്ങനെ സേഫായിട്ട് കൊണ്ടുപോകാൻ പറ്റും. അതിന് വേണ്ടിയുള്ളതാണ്. ഇപ്പോൾ വർക്കിംഗ് ഒക്കെ ഓക്കെയാണ്. ഇനി നമുക്കിതൊന്ന് ഇതെങ്ങനെ പെർഫോമൻസ് എങ്ങനെയുണ്ടെന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇനി ഇതിൻ്റെ പെർഫോമൻസ് നോക്കാം. നമുക്ക് എങ്ങനെയുണ്ട് ഇതിൻ്റെ വർക്കിംഗ് ഒക്കെ എങ്ങനെ നോക്കാം. വളരെ ഈസി ആയിട്ട് നെട്ടൊക്കെ റിമൂവ് ചെയ്യാനായിട്ട് വളരെ ഈസി ആയിട്ട് പറ്റും. അതുപോലെ ടൈറ്റ് ചെയ്യാനും ഈസിയായിട്ട് ടൈറ്റ് ചെയ്യാനും ഈസിയായിട്ട് റിമൂവ് ചെയ്യാനും ബ്ലോക്ക് ചെയ്യാനും വേണ്ട. ഈ ഫ്ലൈവീലൊന്നും ബ്ലോക്ക് ചെയ്യാതെ തന്നെ ടൈറ്റ് ചെയ്യാനും ഈസിയായിട്ട് ടൈറ്റ് ചെയ്യാം. ബ്ലോക്ക് ചെയ്യുന്നു വേണ്ട, ഈസി ആയിട്ട് എല്ലാം ചെയ്യാൻ പറ്റും. ഇത് വളരെ മെക്കാനിക്കന്മാർക്ക്
ഭയങ്കര ഏത് മെക്കാനിക്കായാലും അവരുടെ ജോലി വളരെ ഈസി ആക്കാനായിട്ട് ഉപകാരപ്പെടുന്ന ഒരു പവർ ടൂളാണിത്. കോഡ്ലെസ് ആയതുകൊണ്ട് നമുക്കിത് എവിടെ വേണമെങ്കിലും കൊണ്ടുപോയി ഉപയോഗിക്കാം. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ കാര്യം. മറ്റേ കോഡുള്ള അതും അല്ലെങ്കിൽ ഒരു എയറിൽ വർക്ക് ചെയ്യാനൊക്കെ ആണെങ്കിൽ പിന്നെ അതിന് ഒരു പരിധി ഉണ്ടാവും കൊണ്ടുപോകുന്നത്. ഇതിപ്പോൾ നമുക്ക് വഴിയിൽ എന്തെങ്കിലും ഒരു വർക്ക് സ്കൂട്ടർ മോഡൽ വണ്ടിയുടെയൊക്കെ ബെൽറ്റ് പൊട്ടിയ വഴിയിലിരുന്നാൽ വളരെ ഈസി ആയിട്ട് നമുക്ക് ഒരു ബ്ലോക്ക് ഒന്നും ചെയ്യാതെ വളരെ പെട്ടെന്ന് തന്നെ ഇത് നമുക്കത് അഴിച്ച് ഫിറ്റ് ചെയ്യാനൊക്കെ ഒരു നല്ലൊരു പവർ ടൂളാണിത്. വളരെ ഈസി ആയിട്ട് എല്ലാവർക്കും വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് കൈക്ക് ഈ സാധാരണ സ്പാനർ പിടിച്ച് നമ്മൾ കൈ തട്ടിയൊക്കെ അഴിക്കണം. അപ്പോൾ കൈയുടെ ലിഗ്മെൻ്റൊക്കെ പോകാനുള്ള സാധ്യതയുണ്ട്. അത് വേദനിക്കാനോ അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ വരാണ്ട്. ഇത് ഒന്നുമില്ല, ഈസി ആയിട്ട് നമുക്ക് ജോലി പെട്ടെന്ന് തന്നെ തീർക്കാൻ പറ്റും. അങ്ങനെ ഒരുപാട് ഗുണമുള്ളൊരു ഇതാണിത്. കോഡ്ലെസ് ആയതുകൊണ്ട് എവിടെ വേണമെങ്കിലും കൊണ്ടുപോയി ഉപയോഗിക്കാം. അതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു ഗുണം. ഇതിൻ്റെ ബാറ്ററി വരുന്നത് ഇതിൻ്റെ വോൾട്ട് 20 വോൾട്ടാണ് ഇതിൻ്റെ വരുന്നത്. 2 ആംപിയറിൻ്റെ ബാറ്ററിയാണ്. ബാറ്ററിയൊക്കെ പെട്ടെന്ന് ചാർജ് ആവും. ഫാസ്റ്റ് ചാർജിങ് ആണ്. ഒരു 10-20 മിനിറ്റ് ഉണ്ടെങ്കിൽ ഫുൾ ചാർജൊക്കെ ആവും. 2 ബാറ്ററി ഉള്ളതുകൊണ്ട് ഒരെണ്ണം മാറി എന്നാലും ഒരു ദിവസം ഫുള്ളൊക്കെ നമുക്കിത് വർക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരു നല്ലൊരു ടൂളാണിത്. മെക്കാനിക്കന്മാർ എന്തായാലും ഇത് തീർച്ചയായിട്ടും എല്ലാവരും മേടിച്ച് ഉപയോഗിക്കുക. അവരുടെ ഏറ്റവും വർക്ക് ഈസിയാക്കാനും മറ്റു ബുദ്ധിമുട്ടുകളൊക്കെ ഒഴിവാക്കാനും വളരെ ഈസിയുള്ള ഒരു നല്ലൊരു ടൂളാണിത്. ഇത് സ്കൂട്ടർ വണ്ടിയുടെ ക്ലച്ച് ശരിയാക്കാൻ, അതായത് നമുക്ക് ബെൽറ്റൊക്കെ പൊട്ടിക്കഴിഞ്ഞാൽ മാറാനായിട്ട് വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റും. പെട്ടെന്ന് തന്നെ അഴിച്ച് മാറും. നമുക്ക് ബ്ലോക്ക് ചെയ്യാനൊന്നും വേണ്ട. ഇപ്പോൾ വഴിയിലൊക്കെ ആണ് ബെൽറ്റ് പൊട്ടി നിന്ന് വേണമെങ്കിലും നമുക്ക് ഈ ടൂളുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് അഴിക്കാൻ പറ്റും. ബ്ലോക്കിംഗ് സ്പാനറൊന്നും ഇല്ലാതെ വളരെ എളുപ്പത്തിൽ വളരെ പെട്ടെന്ന് തന്നെ അഴിക്കാൻ പറ്റും. ബ്ലോക്ക് ചെയ്യാതെ തന്നെ അഴിക്കാൻ പറ്റും. ബെൽറ്റൊക്കെ പെട്ടെന്ന് ഊരിയെടുക്കാൻ പറ്റും. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. 2 വീലർ സംബന്ധമായ എന്ത് സംശയങ്ങൾക്കും എൻ്റെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതിയാവും. 2 വീലർ സംബന്ധമായ കൂടുതൽ വീഡിയോകൾക്ക് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. നന്ദി, നമസ്കാരം.